Hi friends, welcome back. In this video, I am going to show you a simple frock. I am going to show you a school. I am going to show you a skirt piece. This is the same thing. We have matching the lining pieces. We have to cut the material. We have to cut the lining cloth. We have to cut the yoke piece length. We have to cut the shoulder. We have to cut the inches. In the shape in the bagata length, 2 inches tail the Muguda chair theatre, Yanadi 8 inches and Guda marke in under. In the Namaka, E points along Guda, the Idepol on the join jether to come. In the Namaki the cutte the decam, pinne ear yoke in day, third bag on the side ill, kite cutte the lingling corponula, Yanada orkandanga cutte the boydana. In the Namala umbrella's cut in day, a good ala join jether to come, and I remember side thung in the Katakatilla. In ear alavo chitana, and a main cloth and Guda cutte the decane. Now, the main cloth is cut in a lining cloth. This is the skirt in a lining cloth. Now, the lining cloth is cut in a lining cloth. Now, the corner is cut in a corner. Now, we cut in a yoke piece. That is the shape in a bag. In the point in the third take, they pull a tape which it lining cloth in the length at the van on Noka. Panyan even a lining in the length that another Idvathi anjinjas on a tile the Munguda chair the tato. In the Maka, Eri Idvathi anjinja, they pull a chutinum on the marquee the Udka, Yanapi the full circle, Itana jay the Udka another. But material at the end of the insert in Ningaka, Tuni they pull a maracate at the marquee the Udka. But marquee in by taking Kairi airing on the power the. Depole, Adi Mogal Bagan, cut the Dakananda. In the Namka Tar Bagunguda, the Iridil, cut the matta. In the Ear Alavo Chitta, Namaka, main cloth the cutteam. Up a main cloth the cuttaimbo, lining cloth in a column, Randinja Kudalite at the Tivanam, Tuni cuttaianite. Yanapa length, Egadisham or Idipathi, 9 inches at the Tana, cut the Tolada, at the Tailthamuda chair the Tana. At the pole and a ear piece, separate it to cut the matitilla, single piece it and it another. ഇനി നമുക്ക് neck mark ചെയ്യാം ഞാൻ ഇപ്പോ ഇവിടെ ഫ്രണ്ട് neck ആണ് ട്ടോ മാർക്ക് ചെയ്യുന്നത് neckന്റെ width ഞാൻ ഒരു 2.5 inches എടുത്തിട്ടുണ്ട് length ഒരു 3 inches എടുത്തിട്ടുണ്ട് ട്ടോ ഇനി അതിന്റെ ഉള്ളിലായിട്ട് ഒരു ഡീപ്പ് ആയിട്ടുള്ള യു neck ആണ് മാർക്ക് ചെയ്യുന്നത് ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് neck ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തു മാറ്റാം ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ബാക്ക് പീസും കൂടി കട്ട് ചെയ്ത് എടുക്കാവേ അപ്പോൾ ബാക്ക് പീസിന്റെ തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ള ദാ ഈ ഒരു തുണി വെച്ചിട്ട് അതിന്റെ വിഡ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ ഇനി ഇതിന്റെ നീളം ഞാൻ ഒരു 6 ഇഞ്ചസ് ഒക്കെ എടുക്കുന്നുണ്ട് ബാക്ക് നെക്ക് കുറച്ചൊന്ന് ഇറങ്ങിയ ടൈപ്പ് ആണ് നമ്മൾ ഇതിൽ സിബ്ബർ ഒന്നും വെക്കുന്നില്ല ബാക്ക് സൈഡിൽ ബോയ് ആണ് ട്ടോ കൊടുക്കുന്നത് എന്നിട്ട് നെക്ക് ദൈ ഒരു രീതിയിൽ ഒരു വി പോലെ വന്നിട്ട് താഴെ എത്തുമ്പോൾ ചെറിയൊരു കർവ് പോലെയാണ് കൊടുക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക് സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട് വി നെക്ക് കൊടുക്കാം ഞാൻ ഇപ്പോ ഇവിടെ ഈ ഒരു രീതിയിലുള്ള നെക്ക് ആണ് കൊടുക്കുന്നത് ബാക്ക് സൈഡിൽ സിബ്ബറോ ഹുക്കോ ഒന്നും കൊടുക്കുന്നില്ല അപ്പോൾ നമുക്ക് തല കയറണ്ട അതിനും കൂട കണക്കാക്കിയിട്ടാണ് കുറച്ചൊന്ന് നീളത്തിന് നെക്ക് കട്ട് ചെയ്തിട്ടുള്ളത് ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാം അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ ബാക്ക് പീസ് ആണ് ട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത് തുണിയുടെ നല്ല വശത്തായിട്ട് ലൈനിംഗ് ക്ലോത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് എന്നിട്ട് നെക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം ഞാൻ ഇവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ക്യാൻവാസ് ഒന്നും ഉപയോഗിക്കാത്തത് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു നെക്കിൻ്റെ സെൻറ്ററിലും അതുപോലെ തന്നെ ആ ഒരു കർവി ഷേപ്പ് വരുന്ന ഭാഗത്തും ഒക്കെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കാം എന്നിട്ട് ഇത് നല്ല വശം പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് അയൺ ചെയ്തെടുക്കാം ഇവിടെ ഇപ്പം നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് നെക്കും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം അപ്പോൾ തുണിയുടെ നല്ല വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു നെക്ക് അതേപോലെ തന്നെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് ലൈനിങ് പീസിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുക എന്നിട്ട് ഇവിടെയും നെക്കിൽ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ടിട്ട് നല്ല വശം പുറമേക്ക് എടുക്കാം ഇവിടെ നമ്മൾ നന്നായിട്ടൊന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഫ്രണ്ട് പീസാണ് കേട്ടോ അപ്പോൾ ഇതാ ഞാനിവിടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം
അതിനായിട്ട് ബാക്ക് പീസിൻ്റെ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഇതേപോലെ സെപ്പറേറ്റ് ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ആ ഒരു ലൈനിങ് ക്ലോത്ത് പിറകിലേക്ക് ഇട്ടിട്ട് നമുക്ക് ദൈ ഒരു രീതിയിൽ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. രണ്ട് സൈഡിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കിതിൻ്റെ നല്ല വശം ഒന്ന് പുറമേക്ക് എടുക്കാം. എന്നിട്ട് ആ ഒരു ബാക്ക് സൈഡ് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക് സൈഡിൽ സിബോ ഹുക്കോ ഒക്കെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വയ്ക്കുന്നില്ല കേട്ടോ. ഇനി സ്ലീവിൻ്റെ ഭാഗത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് സ്ട്രെയിറ്റ് പീസസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഞാൻ ഇതേപോലെ നീളത്തിന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് എൻഡും കൂടെ തയ്യലിളകാണ്ട് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഇഞ്ച് വീതിക്കൊക്കെ ഉള്ള പ്ലീറ്റ്സാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു തുണി എടുക്കുമ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. അതായത് നമ്മൾ കൈക്കുഴിയുടെ ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ വീതി ഒരു 2.5 ഇഞ്ചസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ദൈ ഒരു രീതിയിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുവാണേ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. പ്ലീറ്റ്സ് ഇടുന്നതിന് മുന്നേ തന്നെ ഇളും അതുപോലെ തന്നെ ഒരു വശവും ഒന്ന് മടക്കി തച്ചു കൊടുത്തിട്ട് വേണം ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് എടുക്കാനായിട്ടേ കണ്ടോ. അപ്പോൾ ഞാനിവിടെ ഇതേ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ അടുത്ത സ്ലീവിന് വേണ്ടിയിട്ടും പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. അപ്പോൾ അതെ പ്ലീറ്റ്സ് ഇട്ട് എടുത്തപ്പോഴത്തേക്കും തുണി ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് വേണമെങ്കിലും സ്ലീവിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് രണ്ട് രീതിയിൽ അറ്റാച്ച് ചെയ്യാവേ. ആദ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ആം ഹോളിൻ്റെ അളവുണ്ടല്ലോ അത് തയ്യൽ തുമ്പ് കൂട്ടാണ്ട് കറക്റ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് അത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഭാഗം കവർ ചെയ്ത് വരത്തക്ക രീതിയിൽ ഈ ഒരു റഫിൾസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ദാ ഇങ്ങനെ. അപ്പോൾ ഇത് ഒരു മെത്തേഡാണ്. ഇത് ഒരു രീതിയാണ് കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വയ്ക്കാം. ഇനി ഞാൻ വയ്ക്കുന്നത് ദാ ഈ ഒരു രീതിയിൽ റഫിൾസിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു സെൻറ്റർ നമ്മുടെ കൈക്കുഴിയുടെ കറക്റ്റ് സെൻറ്ററിലേക്ക് വരത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ വയ്ക്കുമ്പോഴത്തേക്കും തുണിയുടെ നല്ല വശങ്ങൾ തമ്മിൽ വേണം ചേർത്ത് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ദാ ഈ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു റഫിൾസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു സ്റ്റിച്ചിലൂടെ ചേർത്ത് വെച്ചിട്ട് അങ്ങ് തയ്ച്ചു കൊടുക്കുക കണ്ടോ. എനിക്കിപ്പോൾ ഇവിടെ ഈ ഒരു സ്ലീവ് കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു റഫിൾസ് വേണ്ട. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഭാഗത്ത് മാത്രം വെച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഭാഗം ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ട് ഓപ്പൺ പോലെയാണ് നിൽക്കുന്നത്. നിങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും മനസ്സിലാവും. അപ്പോൾ റഫിൾസ് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശം ഒന്ന് പൈപ്പിംഗ് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗം സ്ലീവ്ലെസ് ആയിട്ടാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അവിടെ തയ്യൽ തുമ്പൊക്കെ കാണാമല്ലോ. അപ്പോൾ അതൊന്ന് നീറ്റായിട്ട് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ 1.5 ഇഞ്ച് വീതിക്ക് ക്രോസ് പീസ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മീതേ കൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ല വശത്ത് വെച്ചിട്ടാണ് ഈ ഒരു റഫിൾസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ക്രോസ് പീസ് വയ്ക്കുമ്പോഴത്തേക്കും അതിൻ്റെ മീതേ കൂടെ തന്നെ ഇതാ ഈ ഒരു രീതിയിൽ വെച്ചിട്ട് പോവുക. സാധാരണ നമ്മൾ പൈപ്പിംഗ് ചെയ്ത് കൊടുക്കില്ലേ ആ ഒരു രീതിയിൽ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിലായിട്ട് കുറച്ച് റഫിൾസും കൂടെ വന്നു എന്നേ ഉള്ളൂ. നമുക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ അതേ ഞാനിവിടെ ആം ഹോളിൻ്റെ ഭാഗം ഇതേപോലെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതാ ഈ ഒരു പീസ് ഉണ്ടല്ലോ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മീതേ കൂടെ ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ലൈനിങ് തുണി പുറമേക്ക് വരാത്ത രീതിയിൽ നന്നായിട്ട് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് മടക്കി വയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു റഫിൾസിൻ്റെ പോർഷൻ ഉണ്ടല്ലോ അത് മീതേക്ക് കറക്റ്റായിട്ട് കിട്ടും. നമ്മൾ സ്ലീവൊക്കെ ചെയ്യില്ലേ ആ ഒരു രീതിയിൽ തന്നെ. അപ്പോൾ ഇതൊന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാം കണ്ടോ. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, നിങ്ങൾ ഈ ഒരു റഫിൾസ് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ ലൈനിങ് പീസും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തും ഒക്കെ ഉണ്ടല്ലോ കറക്റ്റ് ലെവലാണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എക്സ്ട്രാ വരുന്ന പീസൊക്കെ ഉണ്ടല്ലോ അതങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ എടുത്ത് പറഞ്ഞത്. ഈ ഒരു രീതിയിൽ തന്നെ അടുത്ത സ്ലീവ്സും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം കണ്ടോ. ഈ ഒരു രീതിയിൽ രണ്ട് സ്ലീവ്സും നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിലിപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ കുറച്ച് ഭാഗം മാത്രം കവർ ചെയ്ത് വരും പോലെയാണ് ഈ ഒരു റഫിൾസ് കൊടുത്തിട്ടുള്ളത്. ഉൾഭാഗം ഇതേപോലെ നീറ്റായിട്ട് പൈപ്പിങ്ങും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ടുള്ള ഷേപ്പ് അനുസരിച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്കേർട്ട് പീസും യോക്ക് പീസും ഒരുമിച്ചാണ് ജോയിൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ യോക്ക് പീസിൻ്റെ ഷേപ്പൊക്കെ മാർക്ക് ചെയ്ത് തയ്ച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്കേർട്ട് പീസിൻ്റെ ലൈനിങ് ക്ലോത്ത് എടുക്കാം. അപ്പോൾ അതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സൈഡിൽ നിന്നൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫുൾ സർക്കിളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ സൈഡിൽ ഒറ്റ സ്റ്റിച്ച് മാത്രമേ വരുള്ളൂ, രണ്ട് പീസാക്കി ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ലൈനിങ് ക്ലോത്തും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തും സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് ക്ലോത്തിൻ്റെ ഉള്ളിലായിട്ട് ഈ ഒരു മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ അതിൻ്റെ ചീത്ത വശം വരത്തക്ക രീതിയിൽ ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ലൈനിങ് ക്ലോത്ത് ഇതേപോലെ നിവർത്തി ഇട്ടിട്ട് ഇതാ ഈ ഒരു സ്കേർട്ട് പീസ് ഉണ്ടല്ലോ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇട്ടിട്ട് കറക്റ്റായിട്ട് ആ ഒരു നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗമുണ്ടല്ലോ സ്റ്റിച്ചുകൾ വരുന്ന ഭാഗം ഒരുമിച്ച് ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ മാറിപ്പോതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ എല്ലാം പിൻ വെച്ച് സെക്യൂർ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഒരേപോലെ വരത്തക്ക രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് തയ്ക്കാൻ നിൽക്കരുത്, പകരം കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. അപ്പം പിൻ വെച്ച് ഇതേപോലെ ചുറ്റിനും ഒന്ന് സെക്യൂർ ചെയ്യുക, എന്നിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ലൈനിങ് ക്ലോത്തും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തും ഒരുമിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു അരയുടെ ഭാഗം ഉണ്ടല്ലോ, അതായത് ഷേപ്പിൻ്റെ ഭാഗം ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിൻ വെച്ച് സെക്യൂർ. ഇത് നമ്മൾ പിൻ വയ്ക്കുമ്പോഴത്തേക്കും തുണി ഒരുപാടിട്ട് വലിക്കരുത്, കാരണം ആ ഒരു മുകൾ ഭാഗം കർവി ഷേപ്പിനാണ് ഇരിക്കുന്നത്, വലിഞ്ഞ് വലിഞ്ഞ് വരും അതുകൊണ്ടാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് യോക്ക് പീസ് ഉണ്ടല്ലോ, അതിൻ്റെ നല്ല വശം ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നമ്മൾ ആ ഒരു യോക്ക് പീസിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ രണ്ട് സൈഡും കറക്റ്റായിട്ട് ഈ ഒരു സ്കേർട്ട് പീസിൻ്റെ സൈഡിലേക്ക് വരണം. എന്നിട്ട് ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് തയ്ക്കുമ്പോഴത്തേക്കും തെറ്റിപ്പോകുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ യോക്ക് പീസ് ഇപ്പോൾ ജോയിൻ ചെയ്യേണ്ട, ആദ്യം ഈ ഒരു സ്കേർട്ട് പീസസ് തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുക. എന്നിട്ട് യോക്ക് പീസിൻ്റെ നല്ല വശം ഇതേപോലെ ഇറക്കി വെച്ച് കൊടുത്തിട്ട് അതൊന്ന് പിൻവച്ച് സെക്യൂർ ചെയ്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു സ്റ്റിച്ചിൻ്റെ മീതെ കൂടെ തന്നെ തയ്ച്ചു പോയാൽ മതി. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒറ്റ സ്റ്റിച്ച് ഒരുമിച്ച് തന്നെ കൊടുക്കുകയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതെ ഈ ഒരു രീതിയിൽ നമ്മൾ പിൻ വച്ചേക്കുന്നത് പോലെ തന്നെ ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം സ്കേർട്ടിൻ്റെ അടിവശം കൂടെ മടക്കി തയ്ക്കുക. അപ്പോൾ ഫ്രോക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കിൽ വെക്കാനുള്ള ബോ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ മൂന്ന് പീസസ് എടുത്തിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ പീസിൻ്റെ വിഡ്ത്ത് 6.5 ഇഞ്ചും നീളം 5.5 ഇഞ്ചും ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതേപോലെ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ബോയുടെ താഴ്ഭാഗത്ത് ഒരു വള്ളി പോലെ വരില്ലേ, അതിന് വേണ്ടിയിട്ട് ഒരു 6.5 ഇഞ്ച് വീതിയും 20 ഇഞ്ച് നീളത്തിനും ഇതേപോലെ ഒരു പീസ് തുണിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മടക്കി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ആ ഒരു നീളം കൂടിയ പീസ് ഉണ്ടല്ലോ അതാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ഇതേപോലെ മടക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് സെൻറ്റർ വെച്ചിട്ട് മടക്കി കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ ഓപ്പൺ സൈഡിൻ്റെ ഭാഗത്തായിട്ട് ഒരു ചെറിയ കർവി ഷേപ്പിനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് വള്ളി വെക്കത്തില്ലേ, അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇവിടെയും ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ചെറിയൊരു കർവി ഷേപ്പിന് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുക്കാം, കണ്ടോ. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിവർത്തിയിടുമ്പോൾ രണ്ട് സൈഡും ഇങ്ങനെയാണ് കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുവാണേ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് സെൻറ്റർ എത്തുമ്പോഴത്തേക്കും കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് അടുത്ത ഭാഗം കൂടെ ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിലൂടെ നമുക്കിതിൻ്റെ നല്ല വശം ഇതേപോലെ ഒന്ന് പുറത്തേക്ക് വലിച്ചെടുക്കാം. അപ്പോൾ അതെ ഞാനിവിടെ ആ ഒരു നല്ല വശം പുറമേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ആ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ വശം, അവിടെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് മറ്റൊരു പീസും കൂടെ ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ ചെയ്തെടുക്കണം. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല, അതും ഇതേപോലെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ചെറിയ പീസും കൂടെ വയ്ക്കണം. അപ്പോൾ അത് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡും മടക്കിയിട്ട് സെൻറ്റർ വെച്ച് ഒന്നും കൂടെ ഒന്ന് മടക്കി രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബോ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഇതൊരു ചെറിയ പീസ് ഉണ്ടല്ലോ, അത് ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കും പോലെ ചെറുതായിട്ടൊന്ന് മടക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഇതേപോലെ കൂട്ടിപ്പിടിച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് നീറ്റാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു വള്ളി പോലത്തെ ഭാഗം ഉണ്ടല്ലോ അതും ഇതേപോലെ സെൻറ്റർ വെച്ചിട്ട് ഒന്ന് കൊണ്ടുവന്നിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ദൈ ഒരു രീതിയിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ഒരു ചെറിയ വള്ളി പോലത്തെ സാധനം ഉണ്ടല്ലോ അതെടുത്ത് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് കൈത്തയിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അതെ ഈ ഒരു രീതിയിലാണ് നമുക്ക് ബോയുടെ ഭാഗം കിട്ടുന്നത്. അപ്പോൾ ബാക്ക് സൈഡ് നമുക്ക് കൈത്തയിലിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അത് ഞാൻ പറയുന്നതിനേക്കാളും ഒന്ന് രണ്ട് പ്രാവശ്യം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിവിടെ ബോ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്ക് നെക്കിൻ്റെ ഭാഗത്തായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചൊന്ന് താഴേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു ബാക്ക് നെക്ക് കറക്റ്റ് വി ഷേപ്പിൽ കുറച്ചൊന്ന് ഡീപ്പായിട്ട് കട്ട് ചെയ്തെടുത്തിരുന്നെങ്കിൽ നെക്കിൻ്റെ കറക്റ്റ് താഴെയായിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് ബീഡ്സും കൂടെ വെച്ചിട്ട് സ്റ്റിച്ചും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഫ്രോക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയറി ആയിട്ടുള്ളൊരു അംബ്രല്ല ഫ്രോക്കാണ്, വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.